കേരള ജോഗ്രഫിയിൽ റിവേഴ്സുമായിട്ട് ബന്ധപ്പെട്ട 6ാമത്തെ ക്ലാസ്സാണിത്. ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കേരളത്തിലെ ഈസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സ് ആയിട്ടുള്ള, അതായത് കിഴക്കോട്ടൊഴുകുന്ന നദികളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന, ഈസ്റ്റിലോട്ട് ഒഴുകുന്ന 3 റിവേഴ്സാണുള്ളത്. ഏതൊക്കെയാണ് 3 റിവേഴ്സ്? ഒന്ന് കബനി, ദെൻ ഭവാനി, ദെൻ പാമ്പാർ. ഓക്കെ, കബനി, ഭവാനി, പാമ്പാർ തുടങ്ങിയിട്ടുള്ള 3 നദികളാണ് കിഴക്കോട്ട് ഒഴുകുന്നത്. അപ്പോൾ ഓരോന്നിനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം എന്നെല്ലാമാണെന്ന്. അപ്പോൾ ഫസ്റ്റ് കബനിയാണ്. കബനി എന്ന് പറയുന്ന ഈ നദി എന്ന് പറയുന്നത് ഏകദേശം 250 കിലോമീറ്റർ നീളം ഒഴുകുന്ന ഒരു നദിയാണ്. കിഴക്കോട്ട് ഒഴുകുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലുത് കേട്ടോ. കിഴക്കോട്ട് ഒഴുകുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലുത് ഇൻ ദ സെൻസ് കിഴക്കോട്ട് ഒഴുകുന്നതിൽ, കേരളത്തിലെ കിഴക്കോട്ട് ഒഴുകുന്നതിൽ ഏറ്റവും വലുത്, കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്നതിൽ ഏറ്റവും വലുതാണ്. കേരളത്തിലൂടെ 250 കിലോമീറ്റർ ഇതുണ്ടെങ്കിലും മൊത്തത്തിലുള്ള നീളമാണ്. കേരളത്തിൽ കൂടെ 57 കിലോമീറ്റർ മാത്രമാണ് ഇത് ഒഴുകുന്നത്. ഓക്കെ, കേരളത്തിൽ കൂടെ 57 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇത് ഒഴുകുന്നത്. ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് തൊണ്ടാർമുടി എന്ന് പറഞ്ഞ സ്ഥലത്ത്, വയനാട്ടിലെ തൊണ്ടാർമുടി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഇത് ഉത്ഭവിക്കുന്നത്. തൊണ്ടാർമുടി, വയനാട്. ഓക്കെ, അവിടെ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഉത്ഭവിക്കുന്നത്. പനമരം നദിയും അതുപോലെ തന്നെ മാനന്തവാടി നദിയും ചേർന്നിട്ടാണ് ഈ കബനി എന്ന് പറയുന്ന നദി ആവുന്നത്. ഇത് പതിക്കുന്നതെന്ന് പറയുന്നത് കാവേരിയിലാണ്. അപ്പോൾ എന്ത് മനസ്സിലാക്കാം നമുക്ക്? കാവേരിയുടെ ഒരു ട്രിബ്യൂട്ടറിയാണ് ആര്? കബനി നദി എന്ന് പറയുന്നത്. കാവേരിയിലേക്ക് പതിക്കുന്നത് കർണാടകത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. കർണാടകത്തിൽ വെച്ചിട്ട് കാവേരി നദിയിലേക്ക് ചേരുന്നു. അപ്പോൾ എന്താണ് കബനി നദി എന്ന് പറയുന്നത് കാവേരിയുടെ എന്താണ് ഒരു ട്രിബ്യൂട്ടറി ആണ് എന്ന് മനസ്സിലാക്കി വെക്കാം. ഇത് പ്രധാനമായും 3 സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്. ഒന്ന് കേരളം, അതുപോലെ കർണാടക, തമിഴ്നാട്. 3 സംസ്ഥാനങ്ങളിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? കബനി നദി ഒഴുകുന്നത്. 3 സംസ്ഥാനങ്ങളിലൂടെ കബനി നദി ഒഴുകുന്നുണ്ട്. കബനി നദിയുടെ പ്രാചീന നാമം എന്ന് പറയുന്നത് കപില എന്നായിരുന്നു കേട്ടോ. കപില എന്നാണ് കബനി നദിയുടെ പ്രാചീന നാമം എന്ന് പറയുന്നത്. ഇനി കബനി നദിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സവിശേഷതയാണ് കുറുവാ ദ്വീപ് എന്ന് പറയുന്നത്. നല്ല ഒരു ടൂറിസ്റ്റ് സ്പോട്ടൊക്കെയാണ് കുറുവാ ദ്വീപ് എന്ന് പറയുന്നത്. എന്താണ് ഈ കുറുവാ ദ്വീപ് എന്ന് പറയുന്നത്? കുറുവാ ദ്വീപ് എന്ന് പറയുന്നത് ഒരു നദീജന്യ ദ്വീപാണ് അല്ലേ. കബനി നദിയിൽ കബനി നദി കാരണമുണ്ടായ ഒരു ദ്വീപാണ് കുറുവാ ദ്വീപ് എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് കേട്ടോ. ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ്, റിവറൈൻ ഐലൻഡ് ആണ് എന്ന് പറയുന്നത് കുറുവാ ദ്വീപ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കബനി നദിയിൽ കാണപ്പെടുന്ന, അല്ലെങ്കിൽ കബനി നദിയുടെ ട്രിബ്യൂട്ടറി ആയിട്ടുള്ള കരമനത്തോട് നദിയിൽ കാണപ്പെടുന്നതാണ് ബാണാസുര സാഗർ ഡാം എന്ന് പറയുന്നത് കേട്ടോ. ബാണാസുര സാഗർ ഡാം. ബാണാസുര സാഗർ ഡാമിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. എന്തെല്ലാമാണ് ആ പ്രത്യേകത എന്ന് നോക്കാം. ബാണാസുര സാഗർ ഡാമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മണൽ അണക്കെട്ട് എന്ന് പറയുന്നത് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മണൽ അണക്കെട്ട്. അതുപോലെ തന്നെ ഏഷ്യയിലെ സെക്കൻഡ് ആണ് കേട്ടോ. സെക്കൻഡ് ഇൻ ഏഷ്യയാണ്. ഏഷ്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ് മണൽ അണക്കെട്ടെന്ന് പറയുന്നത് ഏതാണ്? ബാണാസുര സാഗർ ഡാമാണ്. അതുപോലെ ബാണാസുര സാഗർ ഡാമുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചു വെക്കുന്ന മറ്റൊരു കാര്യമാണ്, ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന ഫ്ലോട്ടിംഗ് സോളാർ പാനൽ എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത് ബാണാസുര സാഗർ ഡാമിലാണ് കേട്ടോ. ആദ്യത്തെ ഇന്ത്യയിലെ ഫസ്റ്റ് ഫ്ലോട്ടിംഗ് സോളാർ പാനൽ, ഒഴുകുന്ന സോളാർ പാനൽ, ഫ്ലോട്ടിംഗ് സോളാർ പാനൽ എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത് ആദ്യത്തെ ഇന്ത്യയിലെ ഫസ്റ്റ് ഫ്ലോട്ടിംഗ് സോളാർ പാനൽ എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബാണാസുര സാഗർ ഡാമിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വയ്ക്കുക കബനിയുമായിട്ട് ബന്ധപ്പെട്ട്. ദെൻ അടുത്തത് വന്നിട്ട് ഏതാണ്? ഭവാനിയാണ്. ഓക്കെ, ഭവാനി എന്ന് പറയുന്നത് 38 കിലോമീറ്ററാണ് ഇതിൻ്റെ ഒരു ലെങ്ത് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് നീലഗിരിയിലാണ്. തമിഴ്നാട്ടിലെ നീലഗിരിയിലാണ് ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത്. ഇത് പതിക്കുന്നതും കാവേരിയിലേക്ക് തന്നെയാണ്. ഓക്കെ, ഇത് പതിക്കുന്നത് കാവേരിയിലേക്കാണ്. അപ്പോൾ കാവേരി നദിയുടെ ഒരു ട്രിബ്യൂട്ടറി കൂടിയാണ് ഇത് ഭവാനി എന്ന് പറയുന്നത്. ഓർത്ത് വയ്ക്കുക, കാവേരിയിലേക്കാണ് പതിക്കുന്നത്. അപ്പോൾ ഉത്ഭവം എന്ന് പറയുന്നത് എവിടെയാണ്? നീലഗിരിയിലാണ്. പതനം എന്ന് പറയുന്നത് കാവേരി നദിയിലേക്കാണ് പതിക്കുന്നത്. ഇനി ഇതിൻ്റെ പോഷക നദിയാണ് ശിരുവാണി എന്ന് പറയുന്ന നദി. ഓക്കെ, ശിരുവാണി എന്ന് പറയുന്ന നദി എന്താണ്? ഭവാനിയുടെ പോഷക നദിയാണ്. ഈ ശിരുവാണി നദി എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ശിരുവാണിയാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ ശിരുവാണി ഡാമുണ്ട്. ശിരുവാണി ഡാം എന്ന് പറയുന്നത് കോയമ്പത്തൂർ സിറ്റിയിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന, കോയമ്പത്തൂർ സിറ്റിയിലേക്ക് ശുദ്ധജലം എത്തിക്കുന്നതെന്ന് പറയുന്നത് ഈ ശിരുവാണി ഡാമിൽ നിന്നാണ് കേട്ടോ. ശിരുവാണി ഡാമിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? കോയമ്പത്തൂർ സിറ്റിയിലേക്ക് ശുദ്ധജലം എത്തിക്കുന്നത്. അതുപോലെ തന്നെ ഭവാനിയിൽ കാണപ്പെടുന്ന മറ്റൊരു ഡാമാണ് ഭവാനി സാഗർ ഡാം കേട്ടോ. ഭവാനി സാഗർ
ഡാം. ഭവാനി സാഗർ ഡാം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഈറോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ ഈറോഡിലാണ് എന്ത് ചെയ്യുന്നത്, ഇത് സ്ഥിതി ചെയ്യുന്നത്, ഈ ഭവാനി സാഗർ ഡാം എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു ഡാമാണ് കൊടിവേരി ഡാം കേട്ടോ. കൊടിവേരി ഡാം ഇതും തമിഴ്നാട്ടിൽ തന്നെയാണെന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഭവാനിയുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്ത് വയ്ക്കാം. ദെൻ അടുത്തതാണ് പാമ്പാർ എന്ന് പറയുന്നത്. ഓക്കെ, പാമ്പാർ എന്ന് പറയുന്നത് ഇതിൻ്റെ നീളമെന്ന് പറയുന്നത് 25 കിലോമീറ്ററാണ്. ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഇടുക്കിയിലെ ദേവികുളത്തെ ബെൻമൂർ ടീ എസ്റ്റേറ്റിലാണ് കേട്ടോ. ബെൻമൂർ ടീ എസ്റ്റേറ്റിലാണ് ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത്. ഇത് പതിക്കുന്നതെന്ന് പറയുന്നത് ചിന്നാറിലേക്ക് ചേരുവാണ് ചെയ്യുന്നത്. ചിന്നാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. ചിന്നാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി ഉണ്ട്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ മഴനിഴൽ പ്രദേശമാണ് ചിന്നാർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയുള്ള ഒരു നദിയാണ് ചിന്നാർ. ചിന്നാറിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ചേരുന്നുണ്ട്. ചിന്നാർ അതിനുശേഷം അമരാവതിയിലേക്ക് ചേരുന്നുണ്ട്, അത് പിന്നീട് കാവേരിയിലേക്ക് ചേരുന്നുണ്ട്. അങ്ങനെയാണ് അതിൽ പോകുന്നത്. അപ്പോൾ ചിന്നാറിലേക്ക് ചേരുന്നു എന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. ഞാൻ ഈ നദീനെ തലയാർ എന്ന് വിളിക്കാറുണ്ട്. അതുപോലെ തന്നെ സർപ്പനദി, പാമ്പാർ സർപ്പനദി എന്നും ഈ നദിക്ക് പേരുണ്ട്. ദെൻ ഇതിൽ സ്ഥിതി ചെയ്യുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് തൂവാനം വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് കേട്ടോ. തൂവാനം വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത് പാമ്പാറിലാണ്. ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. അപ്പോൾ കേരളത്തിൻ്റെ മഴനിഴൽ പ്രദേശമാണ് ചിന്നാർ, പറഞ്ഞ കാര്യം ഓർത്ത് വയ്ക്കുക. ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി ഉണ്ടെന്നുള്ള കാര്യമൊക്കെ ഓർത്ത് വയ്ക്കുക. ഇതിൻ്റെ ഉത്ഭവം ഓർത്ത് വയ്ക്കുക. ദെൻ ഇതിൻ്റെ മറ്റ് പേരുകളെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വയ്ക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. ദെൻ നമ്മൾ അടുത്ത ക്ലാസ്സിൽ കുറച്ച് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ നമ്മൾ നോക്കി പോകും. അതായത് സൗത്തും അതുപോലെ തന്നെ സദേൺ മോസ്റ്റ് അതുപോലെ തന്നെ നോർത്തേൺ മോസ്റ്റ് റിവർ, പിന്നെ കുറച്ച് ജനറൽ ഫാക്ട്സ് ഒക്കെ നമ്മൾ അടുത്ത ക്ലാസ്സിൽ നോക്കി പോകും. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ.